ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഹായ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, 1 രൂപ തൊട്ടിട്ട് പറഞ്ഞു 1 രൂപ മുതല് 5 രൂപ വരെ വരുന്ന എന്തൊക്കെ ഐറ്റംസ് കിട്ടും. നമ്മള് ഫസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു 1 രൂപയ്ക്ക് നമുക്ക് എന്തൊക്കെ പ്രോഡക്ട്സ് കിട്ടും എന്ന് നോക്കിയിട്ടായിരുന്നു കേട്ടാ. പക്ഷെ നോക്കുമ്പോ വളരെ കുറച്ചല്ലേട്ടാ, അപ്പൊ വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഫുഡ് ഐറ്റംസ്, മിഠായികൾ അതൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടാ. ബാക്കി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പോ വളരെ കുറച്ചാണ് കിട്ടണത്. പണ്ടത്തെ പോലെ 1 രൂപയ്ക്ക് കുറെ സാധനങ്ങളൊന്നുമില്ല, വളരെ കുറച്ച്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നിട്ട് പ്ലാൻ ചെയ്ത ചേട്ടന്റെ അടുത്ത് സംസാരിച്ച് പിന്നെ ഞങ്ങള് 2 രൂപയ്ക്ക്. അപ്പൊ ആ ചേട്ടൻ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. കൊറേ നേരം തപ്പി പിടിച്ചിട്ടാണ് നമുക്ക് ഇത്രയധികം സാധനങ്ങൾ കിട്ടിയത്. അപ്പൊ പിന്നെ 2 രൂപ വരെ നോക്കിയപ്പോ ഞാൻ പിന്നെ പറഞ്ഞു, എന്നാ പിന്നെ 5 രൂപ നമുക്ക് വെക്കാം. അപ്പൊ 1 രൂപ തൊട്ടിട്ട് 5 രൂപ വരെ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ കിട്ടും. ഈ പറഞ്ഞ പോലെ തന്നെ മിഠായി, അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒന്നും എനിക്ക് വീണ്ടും ഒരു ഡൗട്ട്. അപ്പൊ ഫുഡ് ഐറ്റംസ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാണ് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ കിട്ടും നോക്കാം കേട്ടോ. ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടുതൽ ഐറ്റംസ് കിട്ടും. അപ്പൊ ഇനി കൂടുതല് കിട്ടും. അപ്പൊ നിങ്ങക്ക് ഇതിനെക്കാട്ടും കൂടുതല് ഐറ്റംസ് അറിയണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണല്ലോ. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് 1 രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ കിട്ടും നോക്കാം കേട്ടോ. അപ്പൊ 1 രൂപയുടെ സാധനങ്ങള് ഇത് കേട്ടാ, ഇത് 1 രൂപയുടെ സാധനമല്ല, 50 പൈസയുടെ സാധനം കേട്ടോ. 50 വയസ്സുള്ളോട്ടെ കവർന്ന് പണ്ടത്തെ പോലെ സേഫ്റ്റി പിന്നും റബ്ബർ പാൻറ് ഒന്നും 1 രൂപയ്ക്ക് ഇല്ല കേട്ടോ. അപ്പൊ ഇത് 50 വയസ്സുള്ള 50 വയസ്സ് 1 രൂപ. അപ്പൊ വേറൊന്നും 50 പൈസക്ക് ഇല്ല കേട്ടോ. റബ്ബർ എന്നൊക്കെ ഞങ്ങള് മലയാളികള് പറയും. ഇറേസർ. അപ്പൊ അതേട്ടാ, പിന്നെ ഇനിയിപ്പൊ ഇതിൽ ഏതായിട്ട് 1 രൂപയുടെ ഇനിയൊന്നും 1 രൂപയുടെ ഐറ്റംസ് ആയിട്ടൊന്നും ഇല്ല. ഇനി 1 രൂപയുടെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് 2 രൂപയുടെ സാധനം നമുക്ക് ഒരറ്റത്ത് നിന്ന് തുടങ്ങിയിട്ട് എന്തൊക്കെ സംഭവങ്ങള് പറഞ്ഞുകൊടുക്കാം. ബേട്ടൻ തുടങ്ങിക്കോ. സ്കെയിലിന് 5 രൂപ. 5 രൂപയാണോ? മറ്റേ സ്കെയിലിന് 5 രൂപ വരുന്നത്. ഇനിയും അതേട്ടാ, ഇതിന് 5 രൂപയുള്ളൂ കേട്ടാ. ഇത് ലാഭം. അതേപോലെ തന്നെ ഇത് 4 രൂപയുടെ പേന. അങ്ങനെയല്ല പറയാ, ഇത് 3 രൂപയുടെ, ഇത് 4 രൂപയുടെ, ഇത് 5 രൂപയുടെ. പിന്നെ ഇത് ലെക്സ് അല്ല കേട്ടോ. പണ്ട് 5 രൂപയ്ക്ക് ലെക്സ് ഉണ്ടായിരുന്നു. ലെക്സിയുടെ സെയിം ഷേപ്പ് തന്നെയാണ്. ലെക്സ് ഇപ്പൊ 8 രൂപയാണ് കേട്ടോ പറഞ്ഞ ചേട്ടൻ. പിന്നെ അതേപോലെ തന്നെ ഇത് എത്ര, 3 രൂപ കേട്ടോ. പെൻസില് 3 രൂപ. അതേപോലെ ഒരെണ്ണം കൂടി ഉണ്ട്, കട്ടറാണേ. അല്ല, ആ കട്ടർ നമ്മള് മാറ്റിയില്ല, സെയിം തന്നെ. 5 രൂപയ്ക്കും ഷാർപ്പനർ ഉണ്ടായിരുന്നു. ഇത് 3 രൂപയാണ് നടരാജിന്റെ ആട്ടാ. അതേപോലെ തന്നെ ഇറേസർ അപ്സരയുടെ 5 രൂപ. 5 രൂപ ആട്ടാ. പിന്നെ പിന്നുകള് സേഫ്റ്റി പിന്നില്ലേ, ഈ വെയിലിതിനും 5 രൂപ, ഈ കുഞ്ഞിതിനും 5 രൂപ ആട്ടാ. അതെന്താ കണക്ക് എനിക്ക് മനസ്സിലായില്ല കേട്ടാ. അത്യാവശ്യം സൈസ് ഉണ്ട്, പക്ഷെ ഇതിന് സൈസ് കുറവാണ്. അതിൽ എത്ര എണ്ണം ഉണ്ടേട്ടാ? ഇതിലിപ്പോ വരുന്നത് 1, 2, 3, 4, 5, 6 എണ്ണം. ഇതിലും 6 എണ്ണം. അപ്പൊ ആ ചേട്ടന് ഇപ്പൊ തെറ്റിയതാവോ? ഇല്ല, അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാല് അറിയില്ല. അപ്പൊ ഇതിന് രണ്ടിന്റെയും പാക്കിങ്ങിന് മുകളിൽ 5 രൂപ നീതിണ്ടായിരുന്നു. രണ്ടിനും 5 രൂപ തന്നെയാട്ടോ. ബുക്ക്, ബുക്ക് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കാനായിട്ട് 5 രൂപ. അതേപോലെ തന്നെ നൂലും 5 രൂപ തന്നെയാട്ടാ. ഇത് ഗ്ലൂ, ഇത് വായ മുടി കെട്ടാൻ ഉള്ള നല്ലൊരു സംഭവമാണ്. എന്റെ കയ്യിൽ ഫെവിക്വിക്ക് ഉണ്ട് കേട്ടാ. ഇതാവുമ്പോ ഫെവിക്വിക്ക് ഉണ്ട്, ഇതാവുമ്പോ പെർമനന്റ് ആയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഭയങ്കര ശല്യം ചെയ്യണ ഭർത്താവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കൊടുക്ക. അപ്പൊ ഇതിന് 5 രൂപയാണ്, അതിനും 5 രൂപ പശയ്ക്ക്. 3 എണ്ണം കേട്ടാ, 3 പശയ്ക്ക് 5 രൂപ വെച്ചിട്ട് വരുന്നത്. ആണുങ്ങൾക്ക് ബെസ്റ്റ് ആണ്. 5 രൂപ. ഇതിനും 5 രൂപ ആട്ടാ. റബ്ബർ ബാൻഡ് സെറ്റിന് ഇതിന്റെ ഇത് അളവുകൾ വ്യത്യാസമുണ്ട്. ഇത് 2 എന്ന് പറഞ്ഞ സൈസാണ്. ഈ 2 ഇഞ്ചിന്റെ സൈസ് ഉണ്ട്. ഇതിന് സൈസിന് 5 രൂപ. അപ്പൊ ഇതിന് 5 രൂപ. ഞാൻ ചെറുതുണ്ട്, ചെറുതിനും എണ്ണം കൂടുതലായിരിക്കും, അതിന് 5 രൂപ. അപ്പോ ഇനി സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നല്ലതാണ്, 5 രൂപയുള്ളൂ.
അത് ആർക്കും അറിയില്ല. സ്കൂളിൽ പോണ പിള്ളേർക്ക് നല്ല സാധനം പറഞ്ഞു കഴിഞ്ഞത് വേണം അറിയാം. ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടാ. അപ്പൊ ബണ്ണുണ്ട്, അതേപോലെ ഇങ്ങനത്തെ വലിയ ബണ്ണിനും അപ്പൊ ഇതിന് രണ്ടെണ്ണത്തിനും 5 രൂപയാട്ടാ. ഈ ബണ്ണിനും 5 രൂപ തന്നെയാണ്. പിന്നെ ഇത് സെറ്റ് ആയിട്ട് എടുക്കണതിനും 5 രൂപ തന്നെ കേട്ടാ. പിന്നെ വരുന്നത് ഷാംപൂ, ഡോവിന്റെ ഷാംപൂ, അത് കണ്ടീഷണർ. കണ്ടീഷണർ 4 രൂപയും ഇതിന് 4 രൂപയും. അതേപോലെ തന്നെ മുടി വേണം, മുടി ഉണ്ടെങ്കിലും അത് കെട്ടാൻ പറ്റുള്ളൂ ബണ്ണൊക്കെ. അതെന്താ, നമ്മള് ഇവിടെ കപ്പിലാട്ട വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ഇത് പൊട്ടിക്കണതിന്റെ ഇടയില് സൈഡ് കേറും. അപ്പൊ അയ്യോ അത് പറഞ്ഞില്ല, ഇതിന് 1 രൂപയാട്ടാ. പേപ്പർ ഗ്ലാസിന് 1 രൂപയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മള് തുണിയൊക്കെ അലക്കി കഴിഞ്ഞിട്ട് നല്ല മണം വേണമെങ്കിൽ കംഫർട്ട്, കംഫർട്ട് ഇതിന് എത്രയായിട്ടാ? 5 രൂപ ഒന്നും ഇല്ല, 3 രൂപ 4 രൂപ കണ്ട. ഞാൻ പറഞ്ഞില്ല 5 രൂപ ഇല്ല എന്ന് പറഞ്ഞില്ല. അപ്പൊ കംഫർട്ട് നല്ല മണത്തില്. ഈ ബാൻഡേഡ്, ബാൻഡേഡ് 1 രൂപ അല്ലേ? 2 രൂപ. 2 രൂപയാണ് ഇപ്പൊ ബാൻഡേഡ് വരുന്നത്. 2 രൂപ കേട്ടാ ബാൻഡേഡ്. മുറിഞ്ഞു കഴിഞ്ഞ ഒട്ടിക്കാനായിട്ട് ബെസ്റ്റ് ആണ്. അടുക്കളയില് പണിയണവർക്ക് മാത്രം ഇതൊക്കെ ഉണ്ടാവും. ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇവിടെ മാക്സിമം, മറ്റേ മുട്ട പിടിക്കാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ ഇത് കത്തിയുടെ ഉപയോഗം അവിടെ വരുന്നതാണല്ലോ, അപ്പൊ കൈമുറിയുള്ള ചാൻസ് ഉണ്ടാവും. ഞാൻ മേടിച്ച അവര് വിചാരിക്കുന്നത് സത്യം, അടുക്കളയുടെ പടി പോലും കേറാം. അടുത്തത് റീഫില്ലർ, 3 രൂപ. പേന കഴിഞ്ഞു കഴിഞ്ഞാൽ പേന കളയണ്ട, ഇത് റീഫില്ലർ അടിച്ചിട്ടാ മതി. ഇപ്പൊ അങ്ങനെ ആരും ചെയ്യണ്ടാവില്ല, അത് കാരണം റീഫില്ലർ ഒക്കെ വെക്കണത്. അപ്പൊ ഇനി അടുത്ത സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിപ്പ്. ക്ലിപ്പ് എന്തിനാ നമ്മള് യൂസ് ചെയ്യുന്ന വെച്ചോ വേണ്ട. അപ്പോ ഈ ക്ലിപ്പ് ശരിക്കും ഫയല് ഇതാക്കാൻ വേണ്ടിട്ട്, പക്ഷെ നമ്മുടെ അവിടെ ഇത് എന്തിനാ യൂസ് ചെയ്യണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് വറുക്കാനാണ്. പക്ഷെ ഞാൻ ചെയ്യാറില്ല, ഭയങ്കര വലുട്ട. അപ്പൊ ഇതിങ്ങനെ ഇത്രയും കൂടി വലിപ്പുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ നമ്മുടെ കാലത്തിൽ ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ ഇതാക്കും അല്ലേ, അതിന് വേണ്ടിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടാ. അപ്പൊ ഇതിന് 3 രൂപ കേട്ടാ. വൈറ്റ് ചോക്ക് ആണെങ്കിൽ ഈ തിക്നെസ്സിൽ തന്നെ ഉള്ളതാണെങ്കിൽ 1 രൂപ ഉള്ളു കേട്ടോ. അപ്പൊ കളർ ചോക്ക് ആണെങ്കിൽ 2 രൂപ കേട്ടോ. മീൻ കൊളുത്ത, മീൻ പിടിക്കാൻ പോകണ്ടേ, കൊളുത്തുണ്ടാവില്ലേ, കൊളുത്തുണ്ടാവില്ലേ, ആ സംഭവമാണ് കൊളുത്ത്. ഇതിന് സെറ്റിന് 5 രൂപ ആയിരുന്നേ. ഇതിനിപ്പോ എത്ര എണ്ണം അറിയാം, 3 ആറ് എണ്ണം ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ഇനി നാളെ തൊട്ടിട്ടായിട്ട് മീൻ പിടിക്കാൻ പോവാണ്. വില മീൻ കിട്ടിക്കഴിഞ്ഞാ പറയാട്ടാ. കമ്പോ വടിയൊക്കെ വെച്ചിട്ട് എറിയ. പിന്നെ ബലൂൺ, ബലൂൺ സാധാരണ രീതിയില് 2 രൂപയ്ക്കൊന്നും ഉണ്ടായിരുന്നു. 2 രൂപ വിലയല്ല ഉണ്ടാവാറ്, സാധാരണ 1 രൂപ 9 പൈസയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മിനിമം 2 രൂപയാണ്. 2 രൂപ ലൂസ് ആയിട്ട് എടുക്കുമ്പോഴാണ് തോന്നുന്നു. 100 രൂപയാണ് ഒരു പാക്കറ്റിന് വരുന്നത്. അപ്പൊ അങ്ങനെ ബലൂൺ കേട്ടോ. പിന്നെ അതുപോലെ ഈ ഫയല് കെട്ടുന്ന ചരടല്ലേ, അതിന് 1 രൂപ വരുന്നത്. മറ്റേ ഫയല് കൂട്ടി കെട്ടാനായിട്ട് അതിന് 1 രൂപ. അതേപോലെ ഇതെന്ന സംഭവം അറിയോ, ഇത് പലർക്കും അറിയുന്നില്ല. ഈ സാധനം എന്ന് പറയുന്നത് സാധനം ഉണ്ട്, ഇത് നമ്മള് മറ്റേ ഫുട്ബോളിലൊക്കെ എയറടിക്കില്ലേ, അതിന്റെ അപ്പൊ നമ്മള് സാധാരണ നമ്മളെ എയർ പമ്പിന്റെ ഉള്ളില് ഇത് ടൈറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ഫുട്ബോളിന്റെ വാൾവിന്റെ ഉള്ളിലോട്ട് ഇതിറക്കും, എന്നിട്ട് എയർ അടിക്കും. ഇവിടെ ഹോളുണ്ട്, ഇതിനോട് വേണ്ട, ഇവിടെ ഹോളുണ്ട്, അതിന് യൂസ് ചെയ്യുന്ന സംഭവമാണ് ഇത്. ഇതിന് 3 രൂപ വരുന്ന ഓരോ പുതിയ പുതിയ ഐറ്റംസ് ഇപ്പോഴത്തെ അപ്പിയപ്പോഴും കാണുന്നത്. ഇങ്ങനെയൊക്കെ ഐറ്റംസ് ഉണ്ട്. ചോക്ക് സ്റ്റിച്ച് ചെയ്യണവർക്ക് ഇങ്ങനെ വരയ്ക്കാനില്ലേ, തുണിയുടെ മേലെ ഇങ്ങനെ വരയ്ക്കാനായിട്ടുള്ള ചോക്ക്, അതിന് 3 രൂപ. 3 രൂപ ട്ടാ. അതുപോലെ സെല്ലോ ടൈപ്പ് അല്ല ഇത്, സ്റ്റിച്ചിങ്ങിന്റെ മൊത്തം കഴിഞ്ഞില്ല. ഇതെന്താന്ന് വെച്ചാല് നൂല് കോർക്കുന്ന സംഭവമാണ് ഇത്. അതായത് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഇവിടെ സംഭവം സൈഡില് സംഭവം ഉണ്ട് ഇതിന്റെ. അതിനകത്ത് നൂല് കയറ്റിയിട്ട് നമ്മുടെ ഹോൾ, ആ സൂചിയുടെ ഹോളിലേക്ക് കയറ്റി നൂല് കയറ്റിട്ടിടും.
അങ്ങനെ വലിക്കും. വേഗം കണ്ണ് കാണാത്തതൊക്കെ നല്ല എളുപ്പമാണ്, നല്ല എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അഞ്ചു രൂപയാട്ടോ. അപ്പൊ ഇനി അടുത്തത് വരുന്നത് ബട്ടൺസ് ആട്ടോ. ബട്ടൺസ് ഇതിനകത്ത് ഹോളില്ലാത്ത ടൈപ്പ് ബട്ടൺസ് ആണത്. ഈ ബട്ടൺസിനകത്ത് ഷോ ബട്ടൺ, ആ ഷോ ബട്ടൺ ആണ് ഒട്ടിച്ചേക്കുന്ന ബട്ടൺ. അത് കറക്റ്റ് അറിയില്ല. ഇത് കൊറേ അധികം ഉണ്ട്, എത്ര എണ്ണോ കൊറേ അധികം ഉണ്ട്. സെലോ ടൈപ്പിന് 5 രൂപ. 5 രൂപ, 5 രൂപ സെലോ ടൈപ്പിന്. അതേപോലെ വേറെ അരങ്ങ് കണ്ടോ, അരങ്ങ് നമ്മള് മറ്റേ പണ്ടത്തെ പണ്ടത്തെ സാധനങ്ങളാണ് ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്പൊ കിട്ടണമെന്നധികം കിട്ടണില്ല, ചിലത് കിട്ടൂല, അങ്ങനെ സംഭവമാണത്. ലൂസ് ആയിട്ട് എടുക്കുമ്പോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 പാക്കറ്റ് ഉണ്ട്, പാക്കറ്റ് വില കുറവാട്ടോ. 3-4 കളർ കിട്ടിണ്ട് കേട്ടോ. അടുത്തത് കീചെയിൻ. 3 രൂപ ആയിരുന്നു കീചെയിൻ. അതായത് മറ്റേ ഇതിനകത്ത് പേര് ഇതിടാൻ പറ്റും, ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത് ഇങ്ങനെ തുറക്കാൻ പറ്റുന്നത്. അങ്ങനെ തുറന്നിട്ട് ഇതിനകത്ത് പേര് എഴുതിട്ട് പേര് ഓഫീസിന്റെ കീ ആണെന്ന് വെച്ചാൽ ഓഫീസിന്റെ പേര് എഴുതിടാ, മറ്റേ ബോൾസ് നമ്മള് വെള്ളത്തിലിട്ട് വീർക്കണത് അതന്നെയല്ലേ ഇങ്ങനെ വീർത്തിട്ട് വരില്ല, ഉണ്ടുണ്ടായിട്ട് വരില്ല. ഇനി എന്താ പേര് പറയൂട്ടാ, എനിക്ക് അറിയില്ല. ഇത് നമ്മള് പാത്രത്തില് വെള്ളത്തിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ വീർത്ത് വീർത്ത് വരും. അപ്പൊ ഭയങ്കര വേഷമായിരുന്നു എന്നൊക്കെ ആയിരുന്നു പണ്ട് പറിച്ചത്. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്, ഇത് കളർഫുൾ ആണ്, എല്ലാ കളേഴ്സും ഉണ്ട്. അതേപോലെ അടുത്തത് സ്ട്രോ. 2 രൂപയുടെ സ്ട്രോ. ഇത് 2 രൂപയ്ക്ക് ഉണ്ട്, 5 രൂപയ്ക്ക് ഉണ്ട്, 1 രൂപയ്ക്ക് ഉണ്ട്, 4 രൂപയ്ക്ക് ഉണ്ട്, 1 രൂപയ്ക്ക് ഇല്ല. 2 രൂപയ്ക്ക്, 3 രൂപയ്ക്ക്, 4 രൂപയ്ക്ക് അങ്ങനെ അങ്ങനെ പോകും. അപ്പൊ നമ്മൾ ഒരു സ്ട്രോ എടുത്തോട്ടെ. ഇത് 3 രൂപയുടെ സ്ട്രോ ആണ് തോന്നുന്നു. 2 അല്ലേ, 3 അല്ലേ. 3 രൂപയുടെ സ്ട്രോ. അടുത്തത് ഉളനൂല്. ഇതിന് വരുന്നത് 5 രൂപ അല്ല, 4 രൂപ. 4 രൂപയാണോ? പോലെ സ്റ്റിക്കർ. സ്റ്റിക്കർ അതായത് ഇപ്പൊ നമ്മുടെ ഇവിടെ ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് അത്യാളെ തിരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സ്മൈലുകള്. കാരണം മക്കളെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് പെട്ടെന്ന് കഴിക്കുക, അതേപോലെ തന്നെ എക്സാമിന് ഫുൾ മാർക്ക് കിട്ടിയിട്ട് വരിക, അപ്പൊ അങ്ങനെ സ്റ്റാർ കിട്ടിയിട്ട് വരിക, ആ ടൈമിലൊക്കെ ഇങ്ങനെ ഒരു സ്മൈലി ഒന്നെങ്കിൽ കൈയിന്റെ ഇവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ബുക്കിലെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കും. അവര് ഭയങ്കര ഹാപ്പി ആവട്ടെ. ഇങ്ങനത്തെ കൊറേ സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ സ്റ്റിക്കേഴ്സ് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു, അത് കാരണം ഞാൻ ഒരു സ്മൈലി മാത്രമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അടുത്തത് കാണുന്നുണ്ടോന്ന് അറിയില്ല, ക്ലിയർ ആണോന്ന് അറിയില്ല. മാപ്പ് അതേപോലെ തന്നെ ഇത് രണ്ടിനും വരുന്നത് 2 രൂപയാണ്. ഒരെണ്ണത്തിന് വരുന്നത് 2 രൂപ, 2-4 രൂപ അങ്ങനെ. അടുത്തത് വരുന്നത് ചാർട്ട്. ഇതിനകത്ത് സ്റ്റിക്കർ ആണ് കേട്ടോ, സ്റ്റിക്കർ ആണ്. കുട്ടികൾക്കൊക്കെ പുസ്തകത്തിനെ കൊണ്ടിട്ട് പോകാനായിട്ട് വേണ്ടി വരും. ഇവിടെ മോൾക്കൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ അത് അതിനുപയോഗിക്കുന്ന ഇതാണ്, ചാർട്ട് ആണ് കേട്ടോ. സ്റ്റിക്കർ ആണ്, ബാക്ക് സൈഡ് സ്റ്റിക്കർ ആണ്. പറിച്ചു കൊടുക്കാൻ വേണ്ടത്. അപ്പൊ അടുത്തതായിട്ട് വരുന്നത് ഫോം ഷീറ്റ് ആണ് കേട്ടോ. ഇത് നല്ല തിളക്കമുണ്ട്, ഗ്ലിറ്ററിംഗ് ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഗ്ലിറ്ററിംഗ് ആയിട്ട് വരുന്നുണ്ട്. തിളക്കം മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. മനസ്സിലാവുണ്ടോ? ഇത് 5 രൂപ ബാക്ക് സൈഡ് മിൻസ് യൂസ് ചെയ്യണ്ടായിരുന്നു, യൂസ് ചെയ്തു. പക്ഷെ മമ്മി 10 രൂപയ്ക്ക് വാങ്ങിച്ചതെന്നാ പറഞ്ഞേ. ഇവിടെ ഈ ചേട്ടന്റെ ഇവിടെ പറഞ്ഞത് 5 രൂപയുള്ളൂ. ഇതിന് എല്ലാ കളറും ഉണ്ട്. നമ്മള് ഹെയർ ബാൻഡ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് യൂസ് ചെയ്യൂട്ടാ. ഇനി അടുത്തതാണ് 5 രൂപയ്ക്ക് ഞാൻ 2000 നോട്ട് മേടിച്ചു. 5 രൂപയ്ക്ക് അങ്ങനെ നമുക്ക് 2000 രൂപ കിട്ടിട്ടാ പിടിച്ചോ. ഞാൻ 2000 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് മറ്റേ പിള്ളേർക്കൊക്കെ വിളിച്ച് കളിപ്പിക്കാൻ വേണ്ടിട്ടുണ്ട് കേട്ടോ. എന്തറിയോ, ചിൽഡ്രൻ ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പൊ ഇത് എന്തായാലും നന്നായി ഇത് വാങ്ങിച്ചത്. ഇത് നമ്മള് സെറ്റ് ആയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പാക്കറ്റ് ആയിട്ട്. അപ്പൊ ഇതായിട്ട് പാക്കറ്റ് ഇതിൽ എല്ലാ നോട്ടും ഉണ്ട്. 2000 ഉണ്ട്.
ഇതേ മോന്റെ മോളുടെ പേഴ്സിൽ വെച്ച് കൊടുക്കാം. അവര് ഏത് നേരം നോട്ട് വേണം പറഞ്ഞു, നോട്ട് വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതാ. 5 രൂപയുടെ 2 രൂപയുടെ 0 രൂപയുടെ അങ്ങനെ നമുക്ക് 10 രൂപയ്ക്ക് ഇഷ്ടംപോലെ അങ്ങനെ 5 രൂപയ്ക്ക് നമുക്ക് 2000 രൂപ കിട്ടിട്ടാ. അതെന്തായാലും പിള്ളേരെ പേഴ്സിൽ വെച്ച് കൊടുക്കാം. അവരെ ചോദിക്കണതാണ്, അവരെ നമുക്ക് പറ്റിക്കാം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇതില് ഇപ്പൊ നമ്മള് ഫുഡ് ഐറ്റംസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം കൊറേ അധികം മിഠായികള് കിട്ടും. 5 രൂപയ്ക്ക് കൊറേ അധികം മിഠായികളുണ്ട്, മഞ്ച് അങ്ങനത്തെ പോലെ 5 രൂപയ്ക്ക് കിട്ടുന്ന ബൂസ്റ്റ് ഒക്കെ ഉണ്ട്. കൊറേ സാധനങ്ങളുണ്ട്, പോളോ ഐറ്റംസ് അത് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങള് തപ്പി നടന്നിട്ട് കിട്ടിയത്. ഇനി ഐറ്റംസ് കൂടുതലുണ്ട്, ഇതൊന്നല്ല, ഇതിനേക്കാൾ കൂടുതൽ ഐറ്റംസ് കിട്ടും. നിങ്ങൾക്ക് അറിയണത് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് സെക്ഷനിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് നല്ലതല്ലേ, കൊറേ പേർക്ക് യൂസ്ഫുൾ ആണല്ലോ. അപ്പൊ നമ്മള് ഒരു കടയില് ഫസ്റ്റത്തെ കടയില് ചെന്ന് കഴിഞ്ഞപ്പോ നമുക്കൊരു മോശം എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടിയില്ലല്ലോ. അപ്പൊ നമുക്കൊരു മോശം. അപ്പൊ ഞാൻ പിന്നെ പറഞ്ഞു, ഏട്ട വേണോ എന്ന് ചോദിച്ചപ്പോ ഏട്ട പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അടുത്ത കടയിൽ പോവാന്ന് പറഞ്ഞു. അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ചോദിച്ചപ്പോ നമ്മളിങ്ങനെ പറഞ്ഞു യൂട്യൂബില് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്, വേർക്കുണ്ട് കേട്ടോ, ഫാൻ ഇടാൻ പറ്റില്ല, നോയ്സ് ഉണ്ടാവും. അപ്പം നമ്മള് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ചേച്ചി അപ്പൊ പിന്നെ ഞങ്ങള് ഫസ്റ്റ് പറഞ്ഞു കേട്ടോ, തിരക്ക് കഴിഞ്ഞിട്ട് നമ്മള് വെയിറ്റ് ചെയ്യണോണ്ട് പ്രശ്നമില്ല. അപ്പൊ ചേച്ചിക്ക് വലിയ സുഖമില്ല. പക്ഷെ ഈ കടയത്തെ ചേട്ടൻ എന്താവുമോ സൂപ്പർ ചേട്ടനാട്ടാ. അപ്പൊ ചേട്ടൻ മിക്കവാറും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവട്ടെ. അപ്പൊ അത്രേ ഉള്ളൂ, നിങ്ങൾ എല്ലാരും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അധികം പറഞ്ഞു പോരടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതെ, ടാറ്റ, ബൈ ബൈ, ലവ് യു ഓൾ.